സ്ട്രെസ് ഇല്ലാതെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഉള്ള ഒരു ജീവിതമാണോ നിങ്ങൾ ഭാവിയിൽ ആഗ്രഹിക്കുന്നത്? അതിന് നമ്മൾ ഇപ്പോഴുള്ള നമ്മുടെ ഹാബിറ്റ്, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ പ്രാക്ടീസ് ഇതെല്ലാം കറക്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ ഭാവി നന്നാക്കി എടുക്കാൻ സാധിക്കും. സോ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്താണ്. ശാരീരികമായിട്ടുള്ള ഹെൽത്ത് മാത്രമല്ല, ഫിസിക്കൽ, മെന്റൽ, സോഷ്യൽ, സ്പിരിച്വൽ ആൻഡ് ഫിനാൻഷ്യൽ ഹെൽത്താണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. ഹായ്, ഞാൻ ഷാജി കുര്യൻ, ഹെൽത്ത് ആൻഡ് വെൽനസ് കോച്ച്. ഞങ്ങൾ എല്ലാ ശനിയാഴ്ചയും രാത്രി 8 മണിക്ക് നടത്തുന്ന പെർഫെക്റ്റ് ഡീപ്പ് ആൻഡ് കോൺഷ്യസ് ബ്രീത്തിങ് വെബിനാറും സൺഡേ രാവിലെ 10 മണിക്ക് നടത്തുന്ന ഫിസിക്കൽ ഹെൽത്തിന്റെ വെബിനാറിലും പങ്കെടുക്കാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. താങ്ക് യു.